Hi, hello friends. Welcome to my frogs. இந்த நம்மல வலரி ஈசியாயிட்டு உண்டாக்கான் பெட்டுன்னா ஒரு ஸ்நாக்ஸ் வீடியோ ஆனி செய்யின்னது. வலரி ஹெல்த்தி ஆயிட்டுள்ளதும் அது என்னால் வலரி எழுப்ப நமக்கு குட்டிகளுக்கு உண்டாக்கி கொடுக்கான் பற்றியதுமாய ஒரு விபவமான நமக்கு அது எங்கேயான செய்யுது நோக்காம். ഞാൻ ഇപ്പോൾ അതിനായിട്ട് ദേ ഒരു കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മെഷറിംഗ് കപ്പാണ്. ഇതിന് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്തിട്ട് തൊലി കളഞ്ഞെടുത്ത കപ്പലണ്ടിയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന് മുക്കാൽ കപ്പ് ശർക്കരയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശർക്കര ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്ത് നന്നായിട്ട് ചീകി നമ്മൾ കത്തി കൊണ്ട് ചീകി എടുക്കത്തില്ലേ അതുപോലെ എടുത്തിരിക്കുന്നതാണ്. അത് ഇതിന് ഒരു കപ്പ് വേണ്ടവർക്ക് ഒരു കപ്പ് യൂസ് ചെയ്യാം. ഞാനിവിടെ മുക്കാൽ കപ്പേ എടുക്കുന്നുള്ളൂ. എനിക്ക് ഒത്തിരി മധുരം വേണ്ട. മധുരം കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ ഈക്വൽ ശർക്കര എടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ കപ്പലണ്ടി ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചിട്ടില്ല കണ്ടോ. തരിതരിയായിട്ട് കപ്പലണ്ടി കിടപ്പുണ്ട്. ഈ പരുവത്തിന് നമ്മൾ പൊടിച്ചെടുക്കുന്നു. ഇനി നമ്മൾ ദേ ഈ വെച്ചിരിക്കുന്ന ശർക്കര ചീകി വെച്ചിരിക്കുന്ന ശർക്കര കൂടി ഇതിനകത്തേക്ക് ഇടുന്നു. മുക്കാൽ കപ്പ് ശർക്കരയാണ് ഞാൻ ഇട്ടത്. ഒരു കപ്പ് വേണ്ടവർക്ക് അത്രയും ഉപയോഗിക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പൊടിച്ചുകൊണ്ടിരിക്കരുത്. ഒരു പ്രാവശ്യം ഒന്ന് കറക്കി എന്നിട്ട് അത് ഓഫ് ചെയ്ത് വീണ്ടും അങ്ങനെ അങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്തേ കണ്ടോ, ഇതുപോലെ വരുന്നത് വരെ നിങ്ങൾ പൊടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നന്നായിട്ട് പൊടിക്കണമെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ പൊടിക്കുമ്പോൾ പൊടിഞ്ഞ് പൊടിഞ്ഞായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഓൺ ചെയ്യുകയോ നല്ലപോലെ പൊടിക്കാൻ മാത്രമേ ഇങ്ങനെ വരികയുള്ളൂ. ഇതുപോലെ ഈ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടുന്ന ആ ഒരു കണ്ടോ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് വരണം. ആ പൊടി അങ്ങ് മാറിയിട്ട് ഒരു എണ്ണമയം വരുന്ന രീതിയിൽ അത്രയും നന്നായിട്ട് നിങ്ങളിതിനെ പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിത് മിക്സിയിൽ നിന്നും ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ഉരുള പിടിച്ചെടുക്കാം. കുട്ടികൾക്കിത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന്. മിനിമം ഒരാഴ്ചയെങ്കിലും കേടാകാതെ ഇരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഈസി കപ്പലണ്ടി ലഡു തയ്യാറായിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയുള്ളൊരു ഫുഡാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.